എന്തായിരുന്നു പ്രാർത്ഥിച്ചത്? ഈ സന്നിധിയിലേക്കടാ വിളക്ക് പോലെ എന്നും നമ്മുടെ സ്നേഹം കാത്തു സൂക്ഷിക്കണം, മരണം പോലും നമ്മുടെ അടുത്തേക്ക് ഒരുമിച്ചേ കടന്നു വരാൻ പാടുള്ളൂ എന്നൊക്കെ. ഞാനും അതെ, ദേവി നമ്മുടെ പ്രാർത്ഥന കേട്ടു കാണുമല്ലേ. പിന്നെ അതോ പറ്റിക്കോ? ശോ, അങ്ങനൊന്നും പറയല്ലേ. അമ്മേ ദേവി, എന്താ തിരുമേനി? ഈ വിവാഹം നടക്കാൻ പാടില്ല. മകളെ വിവാഹം കഴിച്ച് അയക്കാൻ പോകുന്ന ഈ തെക്കേടത്ത് തറവാട് എനിക്ക് നന്നായിട്ടറിയാം. അവിടുത്തെ കാർന്നൂർ ചില കർമ്മങ്ങൾക്ക് വേണ്ടി പണ്ടിവിടെ വന്നിട്ടുണ്ടേ, നല്ല പരിചയാ. എങ്കിലും സത്യം മറച്ചു വെക്കുന്ന പാപമാണെന്ന് വിശ്വസിക്കുന്നോണ്ട് പറയാ, ആ തറവാട്ട് സ്ത്രീകൾ വാടില്ല. ആ കുടുംബത്തിന്റെ ചരിത്രം നോക്കിയാൽ തന്നെ അറിയാലോ അത്. നിങ്ങളുടെ രാമൻകുട്ടിയുടെ മുത്തശ്ശന്റെ ഭാര്യ അവരുടെ ആദ്യത്തെ പ്രസവത്തോടെയാണ് മരിച്ചത്. രാമൻകുട്ടി ജനിച്ച് കുറച്ചാൾ കഴിഞ്ഞപ്പോ അവന്റെ അമ്മ പാമ്പ് കടിയേറ്റ് ജ്യേഷ്ഠന്റെ ഭാര്യ, പിന്നെ ഇവിടുത്തെ കുട്ടി. അങ്ങനെ എത്ര ഉദാഹരണങ്ങളാ കാണിച്ചു നിൽക്കുന്നത്. അവിടെ സ്ത്രീകൾ വാടില്ല എന്നുള്ള കാര്യത്തില് തർക്കമില്ല. ഈ വിവാഹം വേണ്ടെന്ന് വെക്കുക വിശ്വാസം ഉണ്ടെങ്കിൽ, അതല്ല വരുന്ന ഭവിഷ്യത്തുകളെ നേരിടാമെന്നുള്ള ധൈര്യം ഉണ്ടെങ്കിൽ അങ്ങനെ നടത്തുക. ഞങ്ങളുടെ വിവാഹം കാണാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നത് ഏടത്തിയമ്മയായിരുന്നു. ശരിയാ, എന്റെ മോള് മറ്റൊരു ലോകത്തിരുന്ന് ഇപ്പൊ എല്ലാം അറിയുന്നുണ്ടാവും. എന്താ ഇന്ന് വല്ലാതെ? രാമൻകുട്ടി, സ്വസ്ഥമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് അല്പനേരം എങ്ങോട്ടെങ്കിലും മാറി നിൽക്കാം. ചിലപ്പോ ഇതൊക്കെ ഒരു അന്ധവിശ്വാസമായിരിക്കാം, പക്ഷേ എനിക്കത് അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നില്ല. ഒരു മോള് നഷ്ടപ്പെട്ടതിന്റെ വേദന ഇപ്പോഴും അങ്ങ് തീർത്തു മാറിയിട്ടില്ല. ഇതിപ്പോ നമുക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയാവൂ, മറ്റൊരാള് ഇതറിയരുത്. ഈ കാര്യങ്ങളൊക്കെ ഗൗരിയോട് പറഞ്ഞാൽ നിന്നോടുള്ള സ്നേഹത്തിന്റെ പേരിൽ മരിക്കാൻ തയ്യാറായിട്ടാണെങ്കിലും അവൾ ഈ വിവാഹത്തിന് വേണ്ടി ശാഠ്യം പിടിക്കും. അതുകൊണ്ട് ഈ കഥകൾ ആരെ അറിയിക്കാതെ നീയായിട്ട് തുടങ്ങി വെച്ചതെല്ലാം നീയായിട്ട് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ചു തരണം. സ്വന്തം മകളുടെ ജീവന് വേണ്ടി ഒരച്ഛൻ നിന്നോട് അപേക്ഷിക്കുകയാണ്. അവളുടെ കഴുത്തിലണിഞ്ഞ അവളെനിക്ക് നഷ്ടമാവുന്ന പറയുന്നത് ഇതൊന്നും അറിയാതെ അവളുടെ കല്യാണത്തിന് ഒരുങ്ങ. ഞാനിനി എന്താ ചെയ്യേണ്ടത്? മുത്തശ്ശൻ പറഞ്ഞു, മുത്തശ്ശൻ പറയുന്ന പോലെ ഞാൻ അനുസരിക്കാം. നീ അവളെ മറന്നേക്കു മോനെ. മേളമിട്ട് മെയ് നിറ പൊന്നും കെട്ടി വാ പെൺകിളി, കൈ മരക്കൊന്ന
ഒരു തൈ മണിക്കൂടും കെട്ടി മെയ് മല ചെണ്ടും കൊണ്ടേ വാങ്കിളി തലേന്ന് പോലും നിന്റെ ഒന്ന് മനസ്സ് ശുദ്ധല്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി. എന്താ രാംകുട്ടി, എന്താ ഇപ്പോ ഇങ്ങനെയൊക്കെ? ഇവന്റെ കൂടെയുള്ള അഴിഞ്ഞാടലും നിർത്താറായില്ലെന്ന് എനിക്ക് നീ കളിക്കൂട്ടുകാരനെ മുറച്ചക്കനാന്നൊക്കെ പറഞ്ഞു എന്ന് തോന്നിയ സാ വന്ന രാമൻകുട്ടി എന്തൊക്കെ പറയുന്നേ? ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായ? വേണ്ട, എന്നെ വിഡ്ഡിയാക്കാൻ നോക്കണ്ട. എന്നോട് നീ പറഞ്ഞിട്ടില്ലേ നീ ഇവിടെ സ്നേഹിച്ചിരുന്നു? ഇല്ലേ, നീ പറഞ്ഞിട്ടില്ലേ? അതെ, നീ പറഞ്ഞു. നീ എന്നോട് പറഞ്ഞിട്ടില്ലേ ഇവന് നിനക്ക് ഇഷ്ടമാണെന്ന്? വേണ്ട, നയ്യറിനകളൊന്നും വേണ്ട. എനിക്കെല്ലാം മനസ്സിലായി. നിനക്ക് നിനക്ക് സ്നേഹിക്കാൻ ഒരാള്, കല്യാണം കഴിക്കാൻ വേറൊരാള്. അല്ലടി, എല്ലാം ഇവിടം കൊണ്ട് അവസാനിക്കുക. സാറിന്റെ മകളെ വിവാഹം കഴിക്കാൻ എനിക്ക് എനിക്ക് സാധ്യമല്ല. എന്താ ഉണ്ടായേ? ഇവള്
ഇവള് ശരിയല്ല ചേട്ടാ. ഇവര് തമ്മിൽ പണ്ട് ഇഷ്ട കല്യാണം ഉറപ്പിച്ചിട്ടും ഇവര് തമ്മിൽ എന്തൊക്കെയാ നീ പറയുന്നത്? ചെറുപ്പം മൂലം ഒരുമിച്ച് വളർന്നവരവര്, ആ ബന്ധം നീ സംശയിക്കരുത്. നീ ഇങ്ങോട്ട് വന്നേ. വേണ്ട, ഈ കാര്യത്തിൽ അച്ഛൻ ഇടപെടണ്ട. എന്റെ വിവാഹം എന്റെ വ്യക്തിപരമായ കാര്യമാണ്. ആയിക്കോട്ടെ, എന്നാലും നിന്റെ അച്ചുവേട്ടനല്ലേ പറയുന്നത്? നീ ബഹളം ഉണ്ടാക്കാതി വാ, എന്തിനു നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഈ കാര്യത്തിൽ എനിക്ക് ആരും ഉപദേശമൊന്നും വേണ്ട. അച്ഛനൊന്ന് പോകുന്നുണ്ടാവും, ഈ കല്യാണം നടക്കില്ല. നീ വെറുതെ വേണ്ടാത്തൊന്നും പറയണ്ട, ഈ കല്യാണം നടക്കണം. നീ എന്റെ അനുജനാണെങ്കിൽ ഈ കല്യാണം നടന്നിരിക്കും. അച്ഛനെന്താ കാര്യം പറഞ്ഞ മനസ്സിലാവില്ലേ? ഇവള് ഇവള് എനിക്കിപ്പോ വിശ്വാസമില്ല. കണ്ടവന്റെ ഉച്ച എന്റെ തലയെ കെട്ടിക്കാൻ അച്ഛൻ എന്താ നിർബന്ധം? നീ പറഞ്ഞു ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കി ഒരു പെങ്കൊച്ചിന്റെ ജീവൻ തകർക്കാൻ നോക്കിയ തന്റെ മനസ്സ് ഇത്ര വൃത്തികെട്ടതാണ് നടന്നില്ല. നിങ്ങളുടെ സ്നേഹത്തിന് കൂട്ടുനിന്നവനാ ഞാനും. ഒടുക്കം താനിവളെ ചതിച്ച ദൈവം പോലും കൊടുക്കില്ല. ഈ കുടുംബത്തെ മുഴുവൻ കണ്ണീരിലാക്കിയിട്ട് കല്യാണം എങ്ങാനും നീ വേണ്ടാന്ന് വെച്ചാ പിന്നെ നീ ഞാനോട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. വേണ്ട ചേട്ടാ, എന്നെ മനസ്സിലാക്കാൻ കഴിയാത്ത രാമൻകുട്ടിയെ ഇനി നിർബന്ധിക്കരുത്. എനിക്ക് ഈ വിവാഹം വേണ്ട. ഞാൻ എന്റെ ജീവനേക്കാൾ സ്നേഹിച്ച രാമൻകുട്ടിയല്ല ഇപ്പൊ എന്റെ മുമ്പിൽ നിൽക്കുന്നത്. രാമൻകുട്ടി പൊക്കോളൂ, ഇനി ഒരിക്കലും എന്റെ കൺമുമ്പിൽ വരരുത്. ഒരിക്കലും നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കറിയാം. അവളൊരു പാവ, പക്ഷേ എനിക്ക് പേതിയുള്ള മാർഗം ഞങ്ങൾ തമ്മിൽ ചേരരുന്ന ഈശ്വരനിശ്ചയം. അവളെ അവളെ രക്ഷിക്കണം. മാപ്പ് ചോദിക്കേണ്ടത് ഞാനാണ് അച്ചു. നിങ്ങളുടെ ബന്ധം തകർത്തതിന് മനസ്സുകൊണ്ട് പോലും നീ അവനെ ശപിക്കരുത്, വെറുക്കരുത്. എല്ലാത്തിനും കാരണക്കാരൻ ഈ ഞാനാ. എന്നോട് ക്ഷമിക്കടാ അച്ചു, എന്റെ മോളുടെ ജീവൻ വെച്ച് ഇനിയൊരു പരീക്ഷണത്തിന് ഞാൻ തയ്യാറല്ല. എല്ലാരും കൂടെ എന്നെ ചതിക്കായിരുന്നു അല്ലേ? എനിക്ക് എനിക്ക് രാമൻകുട്ടിയെ കാണണം. എവിടെ നോക്കിയാണ് നടക്കുന്നത്? ബോധം തെളിഞ്ഞെങ്കിലും രക്ഷപ്പെടാനുള്ള സാധ്യത തീരെ കുറവാണ്.
വി വിൽ ട്രൈ അവർ ലെവൽ ബെസ്റ്റ്. ശിവ ഒന്നും പറയാറായിട്ടില്ല. ആരെ ഈ രാമൻകുട്ടി? ഇപ്പൊ ബോധമൊന്നും തെളിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക, കയറി കണ്ടോളൂ. വരൂ. ബ്രെയിന് സാരമായ ക്ഷതമേറ്റിട്ടുണ്ട്, ഉടനെ ഒരു മേജർ ഓപ്പറേഷൻ വേണ്ടി വരും. നമുക്ക് പരമാവധി ട്രൈ ചെയ്ത് നോക്കാം. ജീവജാലങ്ങളുടെ ഭാവിയും വിധിയൊക്കെ നിർണയിക്കുന്ന നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഒക്കെ ഞങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ഒന്ന് കണ്ണടച്ചു. ഇവിടുത്തെ ദേവി അങ്ങനെ ചെയ്യിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. എന്റെ ഗൗരിക്കുട്ടിയെ എനിക്ക് തിരിച്ചു കിട്ടി. അവള് അമ്മയായി, മുത്തശ്ശിയായി, മുതുമുത്തശ്ശിയായി. എന്നിട്ടാ മുത്തശ്ശി എവിടെ? ഞങ്ങളൊന്ന് കാണട്ടെ. ആ മുത്തശ്ശി, കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാന അവരിരു പേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാനോ. ദേവി പ്രാണമന്ത്രമുണർത്തുന്ന ദേവി, തപസിരിക്കും സ്നേഹമനസുകൾ ആശ്വാസമേകി. ഒഴുകുന്ന ദീപങ്ങൾ തൊഴുകൈ നാളങ്ങൾ, അതുകണ്ടു കൈനീട്ടി തിരുവരമേകാനയാനുരാഗരവിലലങ്കരിച്ചൊരു പൂന്തോണിയെത്തി. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. ആ
ആവണിത്താരങ്ങളേന്തി രാഗതാളം തുടിക്കുന്ന രാവിൽ രാജകുമാരിക്കും ഗോപകുമാരനും മാംഗല്യമായി പന്തലിട്ട് പൊന്നേഘം കണ്ടെഴുതി കാർമേഘം പൊട്ടു തൊട്ട് പൂത്താരം കെട്ടി മിന്നാരം അന്നായിരത്തിരിമാല ചാത്തിയ കല്യാണമായി കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ